എന്റെ കർത്താവേ, മുട്ടനാടിൽ കിടയിൽ അകപ്പെട്ട കുഞ്ഞാടിനെ പോലെ ആയല്ലോ ഞാൻ. ദേ നിങ്ങൾ ഞാൻ പറയുന്ന സമാധാനമായിട്ടൊന്ന് കേക്ക്, ഒത്തുതീർപ്പാണ് നല്ലത്. ഞാനൊരു പുല്ലും പറയണ്ട, ഒത്തുതീർപ്പിനായിരുന്നു ഇങ്ങോട്ട് എന്നാണോ ഞങ്ങളുടെ പഞ്ചായത്ത് ബസ്സിനെ കണ്ടാ മതിയായിരുന്നല്ലോ. എന്റെ സിസ്റ്ററെ എനർജി വേസ്റ്റ് ചെയ്യരുതേ, അനന്തം വക്കിൽ ഒരു സമാധാന പ്രിയനാണ്. സമാധാനത്തിന്റെ മൂന്ന് വെള്ളരി പ്രാവുകളാണ് അദ്ദേഹം വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ഞാൻ ഒരെണ്ണം ചത്തു. ഇയാളെ ഇയാളെ തള്ളി അകത്താക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അത്രയ്ക്ക് അനുഭവിച്ചു. എന്തനുഭവിച്ചാ? അനുഭവിച്ചു മുഴുവൻ ഞാനാ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ എനിക്ക് സമാധാനം തന്നിട്ടില്ല. സമാധാനം തന്നിട്ടില്ല എന്ന് ഭർത്താവിനെ അകത്താക്കിയാലേ അടങ്ങുള്ളൂ. എന്ത് നല്ല ഭാര്യ സിസ്റ്ററേ. ഇത്രയും കാലം ഈ താടയോടൊപ്പം ജീവിച്ച താങ്കൾക്ക് പരമവീര ചക്രം തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കതിന് വകുപ്പില്ല. അനന്തം വരുന്നതിന് മുമ്പ് ഇവരുടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ഞാൻ ശ്രമിച്ചതാ. ഇവരെന്നെ ഇപ്പൊ തീർത്താന്. അനന്തനല്ല, ഐക്യരാഷ്ട്ര സംഘടന വിചാരിച്ചാലും ഇവരുടെ പ്രശ്നം തീരില്ല. ഇന്ത്യയും പാകിസ്ഥാനും പോലെ ഒന്ന് നിർത്തുമ്പോ മറ്റേ തുടങ്ങും. എന്ത് വേടി വേടി വെടിയല്ലേ തനിക്ക് അടിയ തരട്ടെ. ഉർമീസേ, താൻ വക്കീലല്ല, എന്റെ വെറും ഗുമസ്തന. അയ്യോ സോറി സർ. ഇതെന്താ കാളസന്ധി എന്ന് വിചാരിച്ചോ? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒത്തുതീർപ്പിന് വിളിപ്പിച്ചത്. എനിക്ക് കോടതിയിൽ നിന്ന് തന്നെ വിധി കിട്ടണം. അതിനൊരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. 9 വർഷം? കോടതിക്ക് നിങ്ങളെ മാത്രമല്ല, വേറെ ഉണ്ട് ഒരുപാട് കേസുകൾ. പ്രതിഭാഗം വക്കീൽ ഹാജരാകുമ്പോ വാദിഭാഗം വക്കീൽ അവധിക്ക് അപേക്ഷിക്കും. അങ്ങനെ നിങ്ങളുടെ കേസ് നീട്ടിവെച്ച് നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി കിട്ടാൻ ഏകദേശം ഒരു 9 വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഇതിനുള്ളിൽ എത്ര പ്രാവശ്യം നിങ്ങൾ കോടതി കയറി ഇറങ്ങണം? ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഒത്തൊരുമിച്ച് ജീവിക്കണോ അല്ല അടിച്ച് പിരിയണോ എന്നല്ലേ ഉറു. ബ്രദറേ, കോടതി കയറി ഇറങ്ങുമ്പോൾ അറിയാം അതിന്റെ ഏനക്കേട്. പ്രതിഭാഗം വക്കീൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാ എത്ര തന്റേടിയാണെങ്കിലും തൊലി ഉരിഞ്ഞു പോവും. പരപുരുഷ ബന്ധം, അവിഹിത ഗർഭം, അനാശാസ്യ നടപടി, പീഡനം, ഇതൊന്നും സ്ഥാപിച്ചെടുക്കാൻ ഇക്കാലത്ത് യാതൊരു പ്രയാസവും. ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി, വാദി ചിലപ്പോ പ്രതിയായെന്നിരിക്കും. ഇനി നിങ്ങൾ തീരുമാനിക്കും, ഒത്തുതീർപ്പ് വേണോ അതോ തമ്മിൽ തല്ലി പിരിയണോ എന്ന്. അനന്ത, സത്യത്തിൽ അനന്തനെ സമ്മതിച്ചെന്നിരിക്കും. തമ്മി തല്ലി പിരിയാൻ വന്നവരിപ്പതേ ഇണക്കുരുവികളെ പോലായി. അനന്തന്റെ ഗുമസ്തനാകാൻ ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് അപമാനമുണ്ട്, അല്ല അഭിമാനമുണ്ട്. ഇണക്കുരുവികൾ പറന്നു പോകുന്നതിന് മുമ്പ് അണ്ണം പോയി വേഗം ഫീസ് കളക്കി തന്നോടാ. പച്ചച്ചാണകത്തിന് തീപിടിച്ച പോലെ ഓടുക നന്ദനവർമ്മ. എത്ര ഓടിയാലും പട്ടി ചന്തയ്ക്ക് പോയതുപോലെ തിരിച്ചു വരാനല്ലേ വർമ്മയെ പറ്റൂ. ആ പറയാനൊക്കത്തില്ല. അയാളുടെ കെയർ ഓഫിൽ മറ്റാരെങ്കിലും റിസീവർ സ്ഥാനം കൈയടക്കിയാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. വർമ്മ ധൈര്യപ്പെട്ടിരിക്കണം. ചിത്തരപുരം കൊട്ടാരത്തിന് റിസീവർ വധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഞാൻ തന്നെ ആയിരിക്കും. ഉറപ്പിക്കാലോ? ഉറപ്പിക്കാം. അതിനുള്ള കെട്ടൊക്കെ ഞാൻ എപ്പോഴേ കെട്ടിക്കഴിഞ്ഞു. മറ്റാരുടെയും പേര് മന്ത്രിയുടെ കണ്ണി പെടത്തില്ല. ഞാൻ സൈക്കിൾ ഫാക്ടറിയുടെ റിസീവർ ആയിട്ടിരുന്നപ്പോഴേ നല്ലൊരു ഓവർ പുള്ളി കൊടുത്തതാ. അതത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മരങ്ങളുടെയും പ്രോപ്പർട്ടീസിന്റെയും ലിസ്റ്റ് തയ്യാറാക്കുമ്പോ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. 10 പെറ്റവനോടാ കടിഞ്ഞൂൽ പേറിന്റെ കാര്യം പറയുന്നത്. അത് ശരിയാ. എന്നാ ഒന്നുകൂടി ഒഴിക്കട്ടെ. ഒന്നായിട്ട് എന്താ, ഒരു അര ഗ്ലാസ് ഒഴിച്ചാട്ടെ. വിഴുങ്ങാതെ സാവധാനം തിന്നെ. എന്ത് മൂടോടെ അമുക്കുക എന്നുള്ള എന്റെ ഒരു ശീലമായിപ്പോ. ഓരോരുത്തർ തൊണ്ടി വിഴുങ്ങുന്നു, പിന്നെയാണ് തൊണ്ടില്ലാത്ത ഒരു പഴം. അപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ IPC 304B പിടിക്കാം അല്ലെ? ചുമ്മാ പിടിച്ചാ പോരാ, മുറുകെ പിടിക്കണം. സംഗതി ഡൗറിയിടത്താ. അതെ, ലോ കോളേജ് 3.5 വർഷം ചരിച്ചോണ്ടൊന്നും കാര്യമില്ല. അനുഭവജ്ഞാനം വേണം, അതാണ് എന്റെ വിജയം. പിന്നെ 2-3 ഉണക്കപ്പഴം ഫീസായിട്ട് തള്ളിയാ പോരാ. ഇപ്പൊ ലോ പോയിന്റ്സിനൊക്കെ ഭയങ്കര ചാർജാ. വാദം കഴിയട്ടെ, തരാനേ. വാദം കഴിയുമ്പോ പിന്നെ പിത്തമാവും. അപ്പൊ കൈ കാശില്ലാതൊന്നും പറഞ്ഞേക്കരുത്. എന്താടോ ഉർമീസേ പുതിയ വക്കീലിനെ ചാക്കിടുന്നത്? തന്റെ അനന്തം വക്കീൽ എത്തിയില്ലേ? കോടതി പിരിയാറായില്ലല്ലോ, അപ്പോഴല്ലേ ഒത്തീർപ്പ് വക്കീൽ എഴുതുന്നുള്ളൂ. തനിക്ക് ഈ ഒത്തീർപ്പ് വക്കീലിന്റെ കൂടെ നടക്കാതെ കേസുള്ള വക്കീലന്മാരെ കൂടെ പോകാൻ പാടില്ലേ? ദേ എന്നെ കണ്ടു പഠിക്കേ. അനന്തന് കേസില്ലെങ്കിൽ ഞാൻ സഹിച്ചു. താൻ തന്റെ വക്കീലിന് കേസുണ്ടാകാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അല്ല പിന്നെ, അത് അനന്തം വന്നല്ലോ. അനന്തനെ കുറിച്ച് പറഞ്ഞേ ഞാനിപ്പോ എന്റെ നാക്ക് വായിലോട്ട് ഇട്ടതേ ഉള്ളൂ. താൻ കണ്ടില്ലേടോ, തന്റെ ചീഫും ക്ലോസോ കഴിഞ്ഞു. ആ കഴിഞ്ഞു. അനന്തൻ ഇരിക്കെ നമുക്ക് ഇനി വിസ്തരിച്ചൊന്ന്. ഞാൻ വിസ്തരിക്കാൻ വേണ്ടി വന്നതല്ല, വക്കീലിനോട് താങ്ക്സ് പറയാൻ വേണ്ടി വന്ന. ഈ കുരിശിനെ പുതിയ ഗുമസ്തനെ കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് നല്ല വേറെ ആളെ തപ്പാലോ. അനന്ത സ്റ്റോപ്പ്. എന്ത് വങ്കത്തോയി പറയുന്നത്? ഇന്നലെ കോട്ട് വിട്ടോണ്ടിറങ്ങി ചീള് പിള്ളേരുടെ ഗുമസ്തനായിട്ടിറങ്ങി ഉർമീസിനെ കിട്ടില്ല. ഞാൻ ഇവന് കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുക്കായിരുന്നു. കക്ഷികൾ കോടതി വരാന്റെ കാത്തു നിൽക്കുമ്പോഴാണോ താൻ ഇതിനകത്ത് കയറി വല്ലവന്റെ ഇര വിഴുങ്ങുന്നത്? നിലാവുണ്ടെന്ന് കരുതി വെളുക്കൂളം മോട്ടിക്കരുത്. വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടു, അപ്പൊ മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം. കക്ഷികൾ കോടതി വരാന്റെ നിരങ്ങട്ടെ. ആര് പറഞ്ഞു തൊട്ടതിന് പിടിച്ചെടുക്ക കേസ് കൊടുക്കാൻ? അതുകൊണ്ടാണോ ഞാനും തനൊക്കെ 3 നേരം സുവിശേഷമായിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നത്? പോടോ കോടതി വരാന്തിലേക്ക്. കറക്റ്റ് കറക്റ്റ്.
അതെ രണ്ടു മൂന്ന് ലോ പോയിന്റ്സ് കൂടെ പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഊൺ ഓർഡർ ചെയ്ത് വെക്കാം. ആ കൂടെ കരിമീൻ മപ്പാസും വിത്ത് ലെസ് ഗ്രേവി. ഞാൻ ജഡ്ജി കുറച്ച് ലോ പോയിന്റ്സ് പറഞ്ഞു കൊടുത്തിട്ട് വരാം. അതുവരെ ഞാൻ തന്നെ പഴുത്തന്റെ തൊല്ലിലായിരിക്കും. ഒത്തുതീർപ്പൊന്നും നടന്നില്ലേ? ഒരു ക്രിയയും നടന്നില്ല എന്റെ അപ്പൂപ്പ. വന്നു വന്ന ആൾക്കാർക്ക് ഈ ഒത്തുതീർപ്പിൽ ഒട്ടും വിശ്വാസമില്ലാണ്ടായിരിക്കുന്നു. ഇങ്ങനെ പോയ കോടതിയുടെ സ്വൈര്യം കെട്ടത് തന്നെ. കോടതിയുടെ സ്വൈര്യം കെട്ടാലും വേണ്ടില്ല, വീട്ടിലെ സ്വൈര്യം കെടാതിരുന്നാ മതി. ഇവിടെ എന്താ സ്വൈര്യക്കേട്? നിന്റെ അമ്മാവൻ ഇവിടെ വന്നിരുന്നു, ഇനി പറയാനൊന്നുമില്ല. വക്കീൽ പണിക്ക് അയച്ചിട്ട് മരുന്ന കേസൊക്കെ ഒത്തുതീർപ്പാക്കാൻ നീ എന്താ ഗാന്ധിയാണോ ഏട്ടൻ ചോദിച്ചത്? ഗാന്ധിയെ കുറിച്ച് ചോദിക്കണ്ട അപ്പൂപ്പ. അപ്പൂപ്പൻ തന്നെ ഇവനെ ഇങ്ങനെ വഷളാക്കുന്നത്. ഞാനിതൊന്നും കാണുന്നില്ല എന്നാ വിചാരം. അച്ഛൻ അങ്ങനെ ഒരു പേരുണ്ടായിരുന്നോ? എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കണ്ട. അമ്മയെ പ്രശ്നങ്ങൾ പരിഹരിച്ചാ പോരെ, അതിന് കോടതി തന്നെ പോണം. എന്താ അത്ര നിർബന്ധം? അതെ, നേരിട്ട് അമ്മാവനോട് തന്നെ അങ്ങ് ചോദിച്ചാ മതി. നാളെ രാവിലെ തന്നെ അങ്ങോട്ട് ഇല്ലണമെന്ന് പറഞ്ഞിട്ടായട്ടം പോയത്. ഇനി സുഗന്ധിയുമായിട്ടുള്ള കല്യാണക്കാര്യം സൂചിപ്പിക്കാനായിരിക്കോ? അതൊന്നും എനിക്കറിഞ്ഞൂടാ. ദേ അവൾ അകത്തുണ്ട്, നീ നേരിട്ട് ചെന്ന് ചോദിക്ക്. എന്റെ കേസിലെ പ്രതി നിരപരാധിയാണ്. ഒരു മുറച്ചെറുക്കിനെ പ്രേമിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അവൾ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ശാലീന സുന്ദരിയായ ഒരു പെണ്ണിനെ നാലാളുടെ മുന്നിൽ വെച്ച് താലി കെട്ടിക്കൊണ്ട് പോകാതെ ഒത്തുതീർപ്പ് കേസുമായി നടക്കുന്ന എന്റെ ഈ പ്രതിക്ക്. നിന്നോട് ആര് പറഞ്ഞത് ഇതെടുത്തരൻ? ആരെങ്കിലും പറയണോ? ആ പറയണം. എന്നതൊന്ന് അറിഞ്ഞിട്ട് എന്നെ കാര്യം. എപ്പഴും അമ്മായി ഞാൻ പോയിട്ട് വരാം. എന്താ എന്താടാ പെണ്ണ് പറഞ്ഞിട്ട് പോയത്? അനന്തേട്ട എപ്പോഴും ഇങ്ങനാ ഇങ്ങനാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പെണ്ണുങ്ങളോട് ഇങ്ങനെ ആക്രാന്തവും ആവേശവും അധികം കാണിക്കരുത്. മുൻപരിചയമില്ലല്ലേ? ഈ ഒരു വിഷയത്തിൽ അങ്ങയുടെ അത്രയും മുൻപരിചയമുള്ള ആരെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ സ്വാമിയേ? ശരണമയ്യപ്പ. എല്ലാരും ഉണ്ടല്ലോ. എന്താ പ്രശ്നം? എന്താ കാര്യം? ആ പിന്നെ തന്റെ മോന്റെ പ്രശ്നം ഞാൻ മന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം ശരിയാകും. വലിയ ഉപകാരം സർ. ഉപകാരമൊക്കെ അവിടെ നിൽക്കട്ടെ, അവനോട് മര്യാദയ്ക്ക് നടക്കാൻ പറയണം. അഞ്ചാറ് മന്ത്രിമാര് കയ്യിലുണ്ട്. എന്ന് വെച്ച് ഓടി ഓടി അങ്ങോട്ടില്ല. ഞാൻ എം എൽ എ ഒന്നുമല്ല, ഒരു പാർട്ടിയിൽ എനിക്ക് മെമ്പർഷിപ്പും ഇല്ല. പിന്നെ എവൻ വന്ന് ചോദിച്ചാലും ഞാൻ വാരിക്ക് ഒരു സംഭാവന കൊടുക്കും, അതിന് ഗുണം കൊണ്ടൊന്ന് കൂട്ടിക്കോ. ഏ എന്നും പറഞ്ഞുകൊണ്ട് പ്രൊമോഷൻ മേടിച്ചു കൊടുക്കുക, സ്ഥലമാറ്റം പരിപാലിക്കുക, ഇതിനൊന്നും എന്നെ കിട്ടത്തില്ല. പൊതുജനങ്ങളെ സേവിച്ചോളാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എന്റെ ദൈവത്തിന് ഇല്ല കുറുപ്പ് സാറേ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ഉണ്ടാകാതിരുന്ന അവന് കൊള്ളാം. ആ പോയെ, ആ നീ എപ്പ വന്നു? കുറച്ചേരായി. ആ ഇരിക്കെ, ഞാനിപ്പ വരാം. ഓ അനന്തം വന്നിട്ട് കണ്ടില്ലേ? ആ എന്തിനാ വിളിപ്പിച്ചെന്ന് അവൻ എന്നോട് ചോദിച്ചു. അവന്റെ ഫോട്ടോ എടുക്കാൻ, ഫ്രെയിമിൽ വെച്ച് പൂജിക്കാൻ. എന്തേ പോയി കുടിക്കെടുത്തോ വരി. ഓവിടെ ഒരു ശൃംഗാരം. അനഞ്ചൻ മഞ്ഞത് കണ്ടില്ലേ? ഏ തിന്നല്ലേ, എന്തിനാ വിളിപ്പിച്ചെന്ന് അച്ഛൻ പറഞ്ഞോ? ഇല്ല. എന്നാ ഞാൻ പറയാം. നിഷ്കളങ്കയായ എന്റെ ഇളയ മകൾ സുഗന്ധി ദേവിയെ ഞാൻ നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ് എന്ന്. എന്റെ പൊന്നമ്മാവാ, മണിക്കൂറുകൾ മാത്രം യേശുക്രിസ്തു ചുവന്ന കുരിശ് ജീവിതകാലം മുഴുവൻ എന്റെ പള്ളിക്ക് വെക്കാൻ പോവാണല്ലോ. പിന്നെ എങ്ങനെയുണ്ട് വക്കീലെ കേസ് കേട്ടൊക്കെ? കാര്യങ്ങൾ നടന്നു പോകുന്ന കേസൊക്കെ ഉണ്ട് അമ്മാവ. കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിന്റെയും പത്മാവതിയുടെയും അല്ലേ? അല്ല, ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവളെ പോറ്റാനും ഒത്തുതീർപ്പ് വേണ്ടി വരുമോ? വിവാഹ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് തന്നെ ഒരു ഒത്തുതീർപ്പല്ലേ അമ്മാവാ? സുഗന്ധിക്ക് ഒരിക്കലും പട്ടിണി എടുക്കേണ്ടി വരില്ല. ഏ അതെനിക്കറിയാലോ, പട്ടിണിയൊന്നും കിടക്കില്ല. കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ട് വളരെ നല്ല സമയമാണ് എംബ്രാന്തിരി ഗണിച്ചു പറഞ്ഞത്. എന്താ പല്ലി ചെലച്ചതാ സത്യം? എന്നാൽ അത് പോരാ. എന്റെ ഒരേ ഒരു അനന്തരവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പെണ്ണിന്റെ യോഗം കൊണ്ട് നന്നായാ പോരാ, അതിന് മുമ്പേ നന്നാകണം.
നിന്റെ കല്യാണവും സദ്യയും ഒക്കെ ഈ നാരായണക്കുറിപ്പിന്റെ അന്തസ്സിനൊത്ത് ആർഭാടമായിട്ട് തന്നെ നടക്കണം. അതേക്കുറിച്ച് സംസാരിക്കാനാണ് നിന്നെ ഞാനിപ്പോ വിളിപ്പിച്ചത്. എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്മാവിന് നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താം. ഓ കല്യാണം, ആ വലിയവര് സംസാരിക്കുന്നിടത്ത് കൊച്ചുപിള്ളേർ നിൽക്കാൻ പാടില്ല. ഓ നിന്നോടല്ല ഇവളോട്, കൊച്ചകത്ത് പോ. ഓ നീങ്ങുക. ചിത്രപരം കൊട്ടാരം റിസീവർ ഭരിക്കാൻ പോകുന്നു അറിഞ്ഞു. കോടതിയിൽ അതിനെപ്പറ്റി ചൂടുപിടിച്ച ചർച്ചയും നടന്നു. അഡ്വക്കേറ്റ് ശങ്കരനാരായണൻ ആയിരിക്കും റിസീവർ എന്നൊരു സംസാരമുണ്ട്. എന്നാൽ ശങ്കരനാരായണൻ അല്ല, അനന്തപ്പനാഭം വക്കീലാണ് ചിത്രപരം കൊട്ടാരത്തിന്റെ റിസീവർ. അതെ, വന്ന് വന്ന് നിന്റെ പേര് കൂടി നീ മറന്നു പോയോടാ കരുതേ. നീ തന്നെ ഇതൊക്കെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? റിസീവർ ഭരണം കയ്യിലോട്ട് കിട്ടി പോയോ? അനന്ത